ലക്ഷ്മണൻ്റെ ഗോപാലിൻ്റെ സാലറി. ഇപ്പോൾ ലക്ഷ്മണും ഗോപാലുമാണ്. ഓക്കെ, തന്നിട്ടുണ്ട് റേഷ്യോ ഇൻഡിവിജ്വൽ സാലറി. നിങ്ങൾ വായിച്ചെന്ന് വിശ്വസിക്കുന്നു. പ്രസൻറ്റിലുള്ള ടോട്ടലാണ് തന്നിട്ടുള്ളത്. നമുക്ക് എന്ത് വേണം? പ്രസൻറ്റിലുള്ള റേഷ്യോ വേണം അവരുടെ സാലറിയുടെ. അപ്പോൾ ലക്ഷ്മണൻ്റെ സാലറി 3 ആയിരുന്നെങ്കിൽ ഇപ്പോൾ എന്തായി? റേഷ്യോ എന്ന് പറഞ്ഞാൽ 4:5 ആണ്. അപ്പോൾ എന്ത് ചെയ്യുവാണ്? പഴയ സാലറിയിൽ നിന്ന് ഇപ്പോഴത്തെ സാലറി ചെയ്യാൻ വേണ്ടി 5/4 കൊണ്ട് മൾട്ടിപ്ലൈ ആണ്. അപ്പോൾ 3 ആയിരുന്നെങ്കിൽ അതിൻ്റെ 5/4, അതായത് 15/4 ആണ് ഇപ്പോഴത്തെ സാലറി. അപ്പോൾ ഗോപാലിൻ്റെ സാലറി എന്താണ്? ഗോപാലിൻ്റെ സാലറി 4 നിന്നും ഇപ്പോൾ 2:3 ആണ്. അതായത് 3/2 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പം 4നെ 3/2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, 12/2 എന്ന് വരും. അതായത് ഇത് 6 എന്ന് വരും. 6 3 വെച്ച് കിട്ടുമ്പോൾ 2. ഓക്കെ, 3 വെച്ച് കിട്ടുമ്പോൾ 5:8 എന്നൊരു റേഷ്യോ. ടോട്ടൽ 13ൻ്റെ വാല്യൂ ആണ്. 8 5 13ൻ്റെ വാല്യൂ ആണ് നമുക്കുള്ളത്. 416.0. നമുക്ക് എത്രൻ്റെ വാല്യൂ ആണ്? ലക്ഷ്മണൻ്റെ വാല്യൂ 5 ആണ്. ഇത് എത്ര വരും? 3 ബാക്കി 26, 32 × 5 160, 1600 ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു അർജുൻ്റെ ക്ലാസ്സാണ്. ഇതിൻ്റെ വീഡിയോയിലേക്ക് ക്വസ്റ്റൻസ് അടുത്ത് ഉള്ളതായിരിക്കും.